ഹലോ, ഹെഡ്മേലിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏത് സിറ്റുവേഷൻ വന്നാലും നമുക്ക് പ്രാർത്ഥിക്കും മാത്രമേ പറ്റത്തുള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക. ഓരോ ദിവസവും എണീക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുക. ഇന്നത്തെ ദിവസവും ദൈവം എനിക്ക് തന്നല്ലോ, കാരണം ഇപ്പോൾ ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പലരും ചിലപ്പോൾ നിൽക്കുന്ന നിപ്പിലായിരിക്കും ഹോസ്പിറ്റലിലാണെന്ന് അറിയുന്നത്. അങ്ങനത്തെ പല അവസ്ഥകളിൽ കൂടെയല്ലേ നമ്മൾ കടന്നു പോകണേ. അപ്പോൾ ഏതവസ്ഥയിലും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. അത്രയും മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ദൈവം ഓരോ ദിവസവും നടത്തുന്നു, ഞങ്ങളെയും ദൈവം കാത്തു സൂക്ഷിക്കുന്നു. എവിടെയായാലും നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളവരാണ് ഇപ്പോൾ വീഡിയോ കാണുന്നത്. അത് കേരളത്തിലുള്ളവരുണ്ട്, ഇന്ത്യയിലുള്ളവരുണ്ട്, ലോകം മൊത്തത്തിലുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങൾ സേഫ് ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ, ഒരു ലഞ്ചിൻ്റെ വീഡിയോ, ഒരു നാടൻ ലഞ്ച് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ എന്നും ഇങ്ങനെ ചിക്കൻ കാണിച്ചാലും നമ്മുടെ വെജിറ്റേറിയൻകാരെന്ത് ചിന്തിക്കും, വേറെ ഒന്നും ഇല്ലേ എന്ന് ചിന്തിക്കത്തില്ലേ. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് എല്ലാവരും ട്രൈ ചെയ്യണമെന്നും ഇല്ല, ചിലർ കാണാനുള്ള ഇഷ്ടം കൊണ്ട് കാണുന്നവരും ഉണ്ട്. അപ്പോൾ വെജിറ്റേറിയൻകാർ നമ്മൾ ഈ നോൺ വെജ് തന്നെ കാണിക്കുമ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ വീഡിയോ ഇട്ട് ഒരു അര മിനിറ്റ് ആവണ്ട, അതിനു മുമ്പ് ഡിസ്ലൈക്ക് അടിക്കുന്ന ചിലരുണ്ട്. അത് തീർച്ചയായിട്ടും മനഃപൂർവ്വം വീഡിയോയെ ഡിഗ്രേഡ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണെന്ന് ആർക്കും ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം വീഡിയോ ഇപ്പോൾ ഒരു 17 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് അല്ലെ 15 മിനിറ്റ് ഒക്കട്ടെ പോട്ടെ, ഒരു 5 മിനിറ്റ് ഉള്ള വീഡിയോ ആയിക്കോട്ടെ, ആ 5 മിനിറ്റ് കഴിഞ്ഞ് വീഡിയോ കണ്ടു കഴിഞ്ഞ് ഡിസ്ലൈക്ക് ചെയ്താൽ അതിനൊരു വാല്യൂ ഉണ്ട്. അല്ലാതെ വീഡിയോ പബ്ലിഷായി ഒരു 30 വരെ എണ്ണുന്നതിന് മുമ്പ് തന്നെ ഡിസ്ലൈക്ക് വരുന്നവരുടെ ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, അത് നമ്മളെ മോശമായിട്ട് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോടൊത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ കൊറോണയൊക്കെ ആയിട്ട് എല്ലാവരും വിഷമിച്ചിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്ത് സമാധാനം കിട്ടുന്നുവെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടട്ടെ, അത് നല്ലൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഡിസ്ലൈക്ക് ചെയ്യുന്നവർ അതിൻ്റെ റീസൺ ഒന്ന് പറയൂ, എങ്കിലല്ലേ നമുക്ക് നമ്മുടെ ചാനല് നേരെയാക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പം വീഡിയോ ഇട്ട് ഒരു 5 മിനിറ്റ് ഉള്ള വീഡിയോ ആയാലും 10 മിനിറ്റ് ആയാലും 20 മിനിറ്റ് ആയാലും 1, 2, 10 വരെ എണ്ണുന്നതിന് മുമ്പ് ഡിസ്ലൈക്ക് ചെയ്യുക എന്ന് വെച്ചാൽ അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ജോസാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ദോശയും ചമ്മന്തിയും ആയിരുന്നു. അപ്പോഴാണ് രാവിലെ ഒരു സ്മൂത്തി ഉണ്ടാക്കിയാലോ എന്നൊരാഗ്രഹം എനിക്ക് വന്ന. സ്മൂത്തി എന്ന് പറയാം, ജ്യൂസ് എന്ന് പറയാം, ചെറിയ പഴം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സ്മൂത്തി പോലെയല്ല, നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുന്നു, നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ല, ഇത്തിരി പാല് മാത്രമേ ഉള്ളെങ്കിൽ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്, നമുക്ക് ഇങ്ങനെയും ഉണ്ടാക്കി കൊടുക്കാം, പാല് മാത്രമായിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഈസിയാണ്, ടേസ്റ്റിയാണെന്ന്. അതിന് വേണ്ടി കുറച്ച് ബദാം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്ത് നട്ട്സ് ഉണ്ടോ അത് ചേർക്കാം. ഒരു മിക്സി ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് നന്നായിട്ട് പഴുത്ത ഞാലിപ്പൂവൻ പഴമാണ് ഇത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അര ഗ്ലാസ് പാലാണ്. അര ഗ്ലാസ് പാല് വേണമെന്നില്ല, നിങ്ങൾക്ക് പാൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ നല്ല തണുത്ത പാലായത് കേട്ടോ. അര ഗ്ലാസ് പാലും ബാക്കി പച്ചവെള്ളവുമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. മധുരത്തിന് പകരം തേനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള തേൻ എത്രയാണെന്ന് വെച്ച് ഒഴിച്ചു കൊടുക്കുക. അതല്ല, ആ പഴത്തിൻ്റെ മധുരം മതിയെന്നുണ്ടെങ്കിൽ തേനിൻ്റെ ആവശ്യവുമില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ 1-2 ടീസ്പൂൺ ഓട്സ് ഇടാറുണ്ട്. ഇന്ന് അതൊന്നും ഇട്ടിട്ടില്ല. ഓരോന്നും ഓരോ മനസ്സിന് അങ്ങനെ ഇടാമെന്നുള്ള ചിന്ത വരുമ്പോഴല്ലേ ഓരോ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതെന്ന് പറയുന്ന കൊച്ചു കുഞ്ഞ് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണും. ജസ്റ്റ് ഒരു ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയാണ്. ഇത് ഹേസൽനട്ടിന്റെ ചോക്കോ സ്പ്രെഡാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ജ്യൂസിന് ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഇതില്ല, ജാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് വേണമെങ്കിലും ചെയ്യാം. ജാം ഇടുന്നുവെങ്കിൽ സെപ്പറേറ്റ് മധുരമോ തേനോ ഒന്നും ചേർക്കല്ലേ, ആ മധുരം മതിയാകും. ഈന്തപ്പഴം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. നട്ട്സ് വേറെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ആപ്പിൾ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റം വരുത്താം. എന്തായാലും നന്നായിട്ട് ഇത് അടിച്ചെടുക്കണം. നല്ല കൊഴുത്ത ജ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. ജ്യൂസോ സ്മൂത്തിയോ വാട്ടവർ, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ അധികം പാലൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കഫക്കെട്ടങ്ങാണോ ഉണ്ടാകുമെന്ന് പേടിക്കുകയും വേണ്ട. അപ്പം ചൂട് സമയത്തൊക്കെ കുടിക്കാൻ നല്ലതാണേ, നല്ലൊരു ഹെൽത്തി ജ്യൂസ് എന്ന് തന്നെ പറയാം. എത്ര ദിവസമായ പിണ്ടിയാണോ, എൻ്റെ പഴയ വ്ളോഗ് കണ്ടവർക്കറിയാം ഇതെന്ന് കിട്ടിയതാണ്. സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറെ അത് കഴിഞ്ഞിട്ട് വേറെ സ്പെഷ്യൽ ഡിഷുകൾ ഇട്ടില്ലയോ,
അപ്പൊ അത് ഇതൂടെ എങ്ങനെയാ? അതുകൊണ്ട് ഇതിനെ അങ്ങ് സൈഡിലാക്കിയതാ. ആ ബിരിയാണിയുടെ കൂടെ പിണ്ടി ഇടണമായിരുന്നു. പിണ്ടി ബിരിയാണി ഉണ്ടാക്കി തരട്ടെ. ഞാനത് പറയാൻ വരുമായിരുന്നു. ഞാൻ പറയാൻ വരുമായിരുന്നു അതിന് മുമ്പ് യൂസറിന്ന് പറഞ്ഞു. മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലും മുട്ട ഇട്ട് പുലാവ് ഉണ്ടാക്കിയാലും രണ്ട് ചിക്കൻ പഫ് ഇടാൻ എന്താ? അപ്പോ ഞാനിവിടെ പിണ്ടി റെഡിയാക്കുന്നു, ജോസാനിവിടെ പപ്പടം റെഡിയാക്കുന്നു. കുറേ നാളായി ആ പപ്പടം മേടിച്ചിട്ടേ. ജോസാന് ഭയങ്കര സങ്കടം. എന്തിനാണ് വീട്ടില് ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നേ, 20 രൂപയ്ക്ക് ആഹാരം കിട്ടുന്നുണ്ട്, കമ്മ്യൂണിറ്റി കിച്ചണിലോട്ട് പോയി മേടിച്ചോണ്ട് വരാന്ന്. ഇവിടെ നെല്ലിക്കുന്നൊക്കെ കൊണ്ടുവന്ന 20 രൂപയുടെ ആഹാരം. രാവിലെ ഇന്നും മഴയാണല്ലോ, ഇച്ചിരി വെയിലുണ്ടായിരുന്നേ, ഇപ്പൊ നല്ല മഴ പോളും. മഴ പെയ്തന്ന തീരട്ടെ, അല്ലെങ്കിൽ വെള്ളപ്പൊക്കമായി പോകും. മുമ്പോട്ട് കൊണ്ടുപോകും. അറിയാനൊക്കത്തില്ലേ ഇനി എന്തൊക്കെയാ വരാനിരിക്കുന്നേന്ന്. ഒരാൾക്കോ രണ്ടു പേർക്കോ അല്ലല്ലോ എല്ലാവർക്കും. പിന്നെ വരാതെ സൂക്ഷിക്കുക. വാഴപ്പിണ്ടിയുടെ ഈ നാര് കളഞ്ഞിട്ടേ തോരൻ വെക്കാവൂ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ചവറ് പോലെ ഇരിക്കും. എത്രയും ചെറുതായിട്ട് വട്ടത്തിൽ മുറിക്കാമോ അതിനുശേഷം ഇതുപോലെ നമ്മുടെ വിരലിൽ ചുറ്റി ചുറ്റി എടുക്കണം. എത്രയും ചെറിയ വട്ടം എടുക്കാമോ അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ ബോംബെന്ന് വന്ന സമയത്ത് ഇതുപോലെ വാഴപ്പിണ്ടി കിട്ടിയപ്പോ തോരൻ വെച്ചായിരുന്നു. അപ്പോ കുറെ പേര് എനിക്ക് കമന്റ് ഇട്ടു, വട്ടത്തിൽ അരിഞ്ഞിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു കമ്പും കൊണ്ട് കറക്കിയാൽ മതി, ഇതുപോലെ നന്നായിട്ട് കമ്പേ ചുറ്റി വരും. ഞാനത് ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയ ഇതാ കേട്ടോ. ഓരോന്നും നമ്മൾ ചെയ്ത ശീലങ്ങൾ വെച്ചാണല്ലോ നല്ലതായിട്ട് തോന്നുന്നത്. ഇത് നേരത്തെ തൊട്ടേ ഇങ്ങനെ ശീലിച്ചത് കൊണ്ടാണോ ഇത് അത്ര നല്ലതായിട്ട് തോന്നുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഈസി ആയിട്ട് തോന്നുന്ന ഇതാ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കൈ ചുറ്റി ചുറ്റി എടുത്തിട്ട്. ഒരു പിണ്ടി തോരൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണെങ്കിലും ഒരു ഇത്തിരി എന്താ പറയുന്നേ മെനക്കെട്ട പണിയാണ്, പക്ഷെ നമ്മുടെ ശരീരത്തിന് ധാരാളം ഔഷധങ്ങൾ തരുന്ന ഒന്നാണ് പിണ്ടിത്തോരൻ. അപ്പൊ നമ്മൾ ഈ വട്ടത്തിൽ അരിഞ്ഞതേ കൈയും കൊണ്ട് അരിയുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമാണ് ഈ ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ചെറിയ ചെറിയ വട്ടങ്ങളായോണ്ട് അത് ഒരുമിച്ച് വെക്കുക, അതിനുശേഷം ഒരുമിച്ച് അരിയുക, ഒത്തിരി സമയം എടുക്കും. ഇതിനകത്ത് ഒരു 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ. അപ്പൊ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവര് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ഡെയിലി യൂസിന് എടുക്കുന്ന ചോപ്പറാണേ, ഒരു ദിവസം പോലും കാണില്ല ഇതിനെ എടുക്കാത്തത്. കണ്ടില്ലേ എന്ത് നല്ലതല്ലേ, നമ്മൾ അരിഞ്ഞതുപോലെ കിട്ടിയില്ലേ പൊടിപൊടിയായിട്ട്. ഒരു സമയത്ത് നമ്മുടെ വ്ളോഗുകളിലെ സ്ഥിരം പ്രോപ്പർട്ടി ആയിരുന്നു ഈ ചോപ്പറ്. ഒത്തിരി പേര് മേടിച്ചിട്ടുമുണ്ട്, നല്ല യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടേ. അഗാരോടെ ചോപ്പറാണ്. ഞാൻ കടല കുതിർക്കുമ്പോഴേ കുറച്ച് കൂടുതൽ കുതിർത്ത് വെക്കും, എന്നിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ അടച്ചു വെക്കും. ചിലപ്പോൾ അത് നന്നായിട്ട് കുരുത്ത് വരും, ഇത് പക്ഷേ കുരുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് എന്തിനേലും വേണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പിണ്ടി തോരൻ വെക്കുന്നത് കുറച്ച് കടല ഇട്ടിട്ടാണേ. കടല നന്നായിട്ട് കഴുകി എടുത്തു. ഇനി നമുക്ക് ഇത് കുറച്ച് ഉപ്പും കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടെ കീറിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതെ, ആദ്യം ഞാൻ വിചാരിച്ചത് കടലയും പിണ്ടിയും കൂടി ഇട്ട് തോരൻ വെക്കാമെന്ന്, പിന്നെ വിചാരിച്ചു എങ്കിൽ വേണ്ട പിണ്ടി മാത്രമായിട്ട് വെക്കാം, ആ ബാക്കിയുള്ള കടലയും കുടിഞ്ഞു കൊടുത്തു. ഇതൊരു മെഴുക്കുവരട്ടി പോലെയും വെക്കാമെന്നു. അപ്പൊ തോരന് പോയി മെഴുക്കുവരട്ടിയായി. അപ്പൊ അതാ വെള്ളമൊക്കെ വറ്റി, മുക്കാലും വെന്തു എങ്കിലും ഇത്തിരി കൂടി ഒന്ന് വെള്ളം ഒഴിക്കുവാണേ. ഇതൊക്കെ എന്റെ തട്ടിക്കൂട്ട് റെസിപ്പികളാണേ. കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ആദ്യം തന്നെ വേവിക്കാൻ വെക്കുമ്പോ തന്നെ ഇട്ടാലും കുഴപ്പമില്ല, നല്ലതാണ്. സവാള, ഒന്ന് സവാള ഒന്ന് വാടാനായിട്ട് ഇച്ചിരി നേരം അടച്ചു വെക്കാം. കരയുമല്ല, ഉള്ളി അരിഞ്ഞതാ. ആദ്യം പിണ്ടിയും കടലയും കൂടി ഇട്ട് തോരൻ വെക്കാന്നാണ് വിചാരിച്ചത്, പിന്നെ വിചാരിച്ചു എങ്കിൽ വേണ്ട ബാക്കിയിരിക്കുന്ന കടലയും കൂടി ഇട്ടിട്ട്
കടല ഒരു മെഴുക്കുപുരട്ടി പോലെയും വെക്കാം. അയ്യോ എന്റെ കണ്ണേ. അപ്പൊ വിചാരിച്ചെങ്കിൽ അത് മെഴുക്കുപുരട്ടി പോലെ വെക്കാം. പിണ്ടി മാത്രമായിട്ട് ഇട്ട് തോരനും വെക്കാമെന്ന്. പിണ്ടിയിൽ കടല പയർ ഇതൊക്കെ ഇട്ട് തോരൻ വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പം മെഴുക്കുരട്ടിയാവും തോരനും ആവും. എൻ്റെ കൂട്ടി ഇങ്ങനെ നിൽക്കുന്ന നിപ്പില് തീരുമാനങ്ങൾ മാറ്റി ഓരോ വേറെ വേറെ ഉണ്ടാക്കുന്ന പല വീട്ടമ്മമാരെയും കാണും. ഓരോ നിമിഷവും അല്ലേ ഓരോ ചിന്തകളും വരും. കടല കൊണ്ട് തോരൻ വെച്ചിട്ടുണ്ട്, കടല കൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിലേ ഇത്തിരി ബീട്രൂട്ട് കൂടി ഇട്ടൊന്ന് നിങ്ങൾ മെഴുക്കുപുരട്ടി വെച്ച് നോക്കി, അതിൻ്റെ ടേസ്റ്റ് ഡബിളാവും. ബീട്രൂട്ടും കടലയും കൂടെ. ഞാൻ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ മിക്കവാറും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അതൊരു ഒരു ദിവസം കടല മെഴുക്കുപുരട്ടി വെച്ചപ്പോൾ ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതേ ഉള്ളായിരുന്നു, അതുകൊണ്ട് വെറുതെ അതിനകത്ത് ഇട്ടതാ. അപ്പോഴാണ് ആ കോമ്പിനേഷൻ എൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. അപ്പം എന്താ വേണ്ടത്, നമ്മുടെ ആ സവാളയൊന്നും വയളാൻ വേണ്ടി ഇട്ടില്ലേ, അതും ഏകദേശം വയണ്ടു. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ചേർക്കണം. കടല ഇത്തിരി കൂടുതൽ, അത് മാറ്റി വെച്ചാലേ അത് അവിടെ ഇരുന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങ് എടുത്തത് തീർക്കാമെന്നും പറഞ്ഞു. വിയർത്തൊഴുകുന്നത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ വിചാരിക്കും ഇതെന്താണെന്ന്. കുറേ പാത്രങ്ങളും കഴുകാൻ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് മാത്രം മതിയെങ്കിൽ പച്ചമുളക് ഇട്ടാൽ മതി. ഞാനിപ്പോൾ പച്ചമുളക് അധികം ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇത്തിരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. എനിക്ക് നിങ്ങൾക്ക് എന്താ വേണമെന്ന് വെച്ചാൽ മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ ഇച്ചിരി മുളക് പൊടി ചേർക്കുക. ഇത് ചേർക്കുന്നത് ഗരം മസാല. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് മെഴുക്കുപുരട്ടി പല രീതിയിലും ചെയ്യുന്നവരൊക്കെ കാണും. ഇത് ഞാൻ എന്തോ പറഞ്ഞേ, ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തീരുമാനങ്ങൾ മാറ്റി വേറെ ആക്കി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തട്ടിക്കൂട്ടെന്ന് ചിന്തിച്ചാൽ മതി കേട്ടോ. ഇനിയാണ് ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നത്, കാരണം കടല ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ഇട്ട് കൊടുക്കണേ. ആ വെളിച്ചെണ്ണയുടെ നല്ലൊരു മണം വരുന്നു. വെളിച്ചെണ്ണയും ഗരം മസാലയും കൂടെ ആയപ്പോൾ ഇനി നമുക്ക് ചെറുതീയിൽ ഇത് അടച്ചിട്ടേക്കാം. ആ വെളിച്ചെണ്ണയുമായിട്ടൊക്കെ നന്നായിട്ട് മിക്സായി ഒരു മെഴുക്ക് പരുവാവട്ടെ. പിണ്ടി തോരന് വേണ്ടി കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ഇല്ലാതെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്തോളേ. കുറച്ച് കറിവേപ്പില, തേങ്ങ, അരമുറി തേങ്ങ. തേങ്ങ തോരന് ഇത്തിരി നന്നായിട്ട് വേണമല്ലോ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. നല്ല ജീരകം, ചെറിയ ജീരകം പൊടിച്ചതാണ്, ഒരു 1/2 ടീസ്പൂൺ കാണും. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. ഇപ്പം ഈ മസാല എല്ലാം കൂടെ വേണമെന്നുണ്ടെന്ന് ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെയാവാം. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് ഈ തോരൻ. അപ്പം തോരൻ എന്ന് പറയുന്നത് എങ്ങനെ വേണേലും വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് ആദ്യം ഈ തേങ്ങാ മസാല ഉണ്ടല്ലോ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ പിണ്ടിയിട്ട് വേണമെങ്കിലും ചെയ്യാം. അതല്ല ഇത് രണ്ടും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഡയറക്റ്റ് കടു പൊട്ടിച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് അങ്ങനാണേ. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടങ്ങ് ഇളക്കി ചെയ്യുക. തോരൻ നമുക്ക് ഏത് രീതിയിൽ വേണേലും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു എളുപ്പപ്പണി. അത് മാത്രമല്ല പിണ്ടിയും പെട്ടെന്ന് വേവും സവാളയും പെട്ടെന്ന് വേവുന്ന സംഭവമാണ്. അതുകൊണ്ട് പിന്നെ രണ്ടും കൂടെ ഒരുമിച്ചിട്ടാലും പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഏത് രീതി വേണേൽ ചെയ്യാം. നമ്മൾ വീട്ടമ്മമാരുടെ പരീക്ഷണശാലയാണ് നമ്മുടെ അടുക്കള. നമ്മുടെ മെഴുക്കുരട്ടി ഒന്ന് നോക്കാം. ആഹാ, നല്ല മണം വരുന്നുണ്ട്. എനിക്ക് പച്ചമുളക് ഇടുന്നതിനേക്കാളും ഇഷ്ടം ഇച്ചിരി മുളക് പൊടി ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് ഒരു കളർ കിട്ടും. അതാണ് ഞാൻ അത് ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടേ. ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും കുറിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ബേക്കറിക്ക് വരെ ഇത് ഇത്തിരി കഴിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഈ കടല മെഴുക്കുപുരട്ടി, കടല തോരൻ ഇതൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്താണെന്നോ, നമുക്ക് ഇടയ്ക്ക് വിശക്കുമ്പോൾ വേറെന്തെങ്കിലും കഴിക്കുന്നതിന് വരെ ഇത് ഇച്ചിരി എടുത്ത് കഴിച്ചാൽ മതി. 4 മണിക്ക് ബേക്കറിയൊക്കെ കുറിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഇത് ഇത്തിരി എടുത്ത് കഴിച്ചാൽ മതി. തോരനും വെളിച്ചെണ്ണയിൽ തന്നെയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ലാസ്റ്റിൽ കടു തളിക്കണമെങ്കിൽ അങ്ങനെയും ആവാം. പച്ചമുളകും ഇടാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കണ്ട, അടച്ച് വെച്ച് ആവിയിൽ വേവിക്കാം. തീ മീഡിയത്തിൽ ഇട്ടാൽ മതി.
ഇതിനകത്ത് ഞാൻ ചിലപ്പോൾ ഇഞ്ചി ചേർക്കാറുണ്ട്, കുരുമുളക് ചേർക്കാറുണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കും ഓരോ പ്രാവശ്യവും. കുറെ പേര് എന്റെ കാലിന്റെ വേദന കുറവുണ്ടോ എങ്ങനെയുണ്ടോ, ചിലര് ഒട്ടും നടക്കാൻ പോലും വയ്യ, കാലുത്തം വയ്യ എന്നൊക്കെ എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, കമന്റ് ഇടുന്നുണ്ട്. എനിക്ക് അതിന്റെ വേദന മനസ്സിലാവും. കാരണം ഞാൻ അനുഭവിച്ചതല്ല, ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നതല്ല, ഞാൻ നിലവിളിച്ചിട്ടുണ്ട്. കാരണം സത്യമായിട്ടും അവസ്ഥയെ ഓർത്ത് ചിലപ്പോഴൊക്കെ തന്നെ താനിരുന്ന് എന്താ പറയുന്നത് തന്നെ ഓരോന്ന് പറഞ്ഞു കരഞ്ഞിട്ടുണ്ട്. അങ്ങനെങ്കിലും ഒരാശ്വാസം കിട്ടട്ടെന്നും പറഞ്ഞ് അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ വേദനയെ അറിയത്തുള്ളൂ. അപ്പം ഞാൻ അതിനു വേണ്ടി എന്താണ്, ഞാനിപ്പോൾ അതിനു വേണ്ടി ചില എക്സർസൈസ്, അതായത് ഫിസിയോ എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, ഞാൻ യൂട്യൂബ് മൊത്തം സെർച്ച് ചെയ്തിട്ട് എനിക്ക് ഈസി ആയിട്ട് തോന്നുന്ന കാലിന് വേണ്ടി കാലുവേദന കുറയ്ക്കാനുള്ള ഒരു 3-4 എക്സർസൈസ് ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ പ്രാർത്ഥനയുണ്ട്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം നമുക്ക് ജീവനോടെ നമ്മൾ നിൽക്കുന്നുവെങ്കിൽ രോഗമില്ലാത്ത ഒരു ശരീരം അത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ അത് മാത്രം മതി നമുക്ക് എങ്ങനെയും ജീവിക്കാം, അസുഖമില്ലാത്ത ഒരു ശരീരം. അപ്പോൾ ഞാൻ ദൈവത്തോട് പറയുകയാണ്, എനിക്ക് എൻ്റെ ജോലി ചെയ്യണമെങ്കിൽ എനിക്ക് മണിക്കൂറുകൾ നിന്നേ പറ്റത്തുള്ളൂ, എൻ്റെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എണീറ്റേ പറ്റത്തുള്ളൂ, എന്നെ ഇങ്ങനെ കിടപ്പിലാക്കല്ലേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതും പിന്നെ ഈ എക്സർസൈസ് ഉണ്ടായപ്പോൾ എനിക്കിപ്പോൾ നല്ല റിലീഫുണ്ട്. ഞാനിപ്പോൾ അതല്ല, ഇപ്പം അടുപ്പിച്ച് വീഡിയോ ഇടുന്നുണ്ടല്ലോ, നല്ല വ്യത്യാസമുണ്ട് എനിക്ക്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഞാൻ നോക്കട്ടെ, ജോസാനെ വെച്ചിട്ട് ആ എക്സർസൈസ് ഞാനൊന്ന് കാണിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഇടാൻ ഞാൻ ട്രൈ ചെയ്യാം. കാരണം എന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ ഈ ചാനലിൽ തന്നെ, നമ്മുടെ ഈ ഫാമിലിയിൽ തന്നെ. അതായത് നമ്മുടെ വ്യൂവേഴ്സിൽ പലരും കാലുവേദനയായിട്ട് വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ എത്രയും പെട്ടെന്ന് ആ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഒത്തിരി എന്താ അതിൻ്റെ തിയറി ഒന്നും എനിക്കറിയില്ല, പറഞ്ഞു തരാൻ അറിയില്ല. ഞാൻ ചെയ്തത് എന്താണെന്ന് ഈ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർമാർ തീർത്തു പറഞ്ഞതാണ്, ഇതിനുവേണ്ടി ഇനി വേദന കുറയ്ക്കാനായിട്ട് ഇനി ഗുളിക കഴിക്കുകയേ വേണ്ട, അതിനുവേണ്ടി ഞങ്ങൾ ഗുളിക തരത്തുമില്ല. പിന്നെ അവർ പറഞ്ഞായിരുന്നു വെയിറ്റും ഒരു കാരണമായിരിക്കാം, വെയിറ്റ് കുറയ്ക്കാൻ ട്രൈ ചെയ്യുമെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊന്നുമില്ലാതെ തന്നെ ഞാൻ എങ്ങനെയാണ് എന്ന് വെച്ച് വെയിറ്റ് കുറയ്ക്കേണ്ടതെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. വെയിറ്റ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാലിൻ്റെ വേദന, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം ഈ രണ്ട് കാലുകളല്ലേ താങ്ങുന്നത്, അത് കറക്റ്റാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് ചിന്തകളും ഉണ്ടായിരുന്നു ഇത് കേട്ടപ്പോൾ. അതും ഞാൻ മറ്റേ വീഡിയോയിൽ പറയാം ഞാൻ എന്താണ് ചിന്തിച്ചത്. കാരണം ഇത്രയും എന്നെക്കാൾ വെയിറ്റ് ഉള്ളവരെ ഞാൻ കാണുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയാം കേട്ടോ. എന്തായാലും ഇപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, നല്ല ആശ്വാസമുണ്ട്. മറ്റേ ഉറങ്ങുമ്പോൾ തിരിഞ്ഞ് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു, ഒറ്റ ഒരു സൈഡായിരുന്നു ഞാൻ കിടക്കുന്നതൊക്കെ. ഇപ്പോൾ അതിനൊക്കെ മാറ്റമുണ്ട്, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താം. വെന്തു കണ്ടോ, വെള്ളം നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല, ഇതിൻ്റെ ആ വെള്ളത്തിലാണ് ഇത് വെന്തത്. ഇപ്പം ഇതാ നമ്മുടെ പിണ്ടി തോരനും റെഡിയായി. എത്രപേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നല്ല മഴ വരുന്നുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ നിർത്തുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. ഇടയ്ക്ക് വെച്ച് കറണ്ട് പോയാൽ പിന്നെ അത് വീണ്ടും പ്രശ്നമാവും. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി വരാം. ടിൽ ദെൻ ബൈ, ഗോഡ് ബ്ലെസ് യു, ടാറ്റാ.